നമ്മൾ കേരള ജനത ഏറ്റവും കൂടുതൽ വിഷമുള്ള സാധനങ്ങൾ ഭക്ഷിക്കുന്ന ആളുകളാണ്. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ ഇവിടെ ഒന്നും ഉണ്ടാക്കുന്നില്ല, പകരം മറ്റുള്ള സംസ്ഥാനങ്ങളെ ആശ്രയിച്ചാണ് നമ്മൾ ജീവിക്കുന്നത്. പ്രത്യേകിച്ച് പഴം, പച്ചക്കറി ഉൽപ്പന്നങ്ങളിൽ ഇങ്ങനെയുള്ള സാധനങ്ങളിൽ ഏറ്റവും കൂടുതൽ വിഷം ചേർത്താണ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് നമുക്കിങ്ങോട്ട് കിട്ടുന്നത്. നമ്മളുടെ സർക്കാരും അതിനെതിരെ വലിയ പ്രവർത്തനങ്ങളൊന്നും ചെയ്യുന്നില്ല. എവിടെയെങ്കിലും എന്തെങ്കിലും പിടിച്ചു കഴിഞ്ഞാൽ അതിന്റെ പുറകെ പോകും, കുറെ ടിവിക്കാരെ കൂടെ കൂട്ടും, കുറച്ച് ദിവസത്തേക്ക് ഒരു ഹൈലൈറ്റ് കാണിക്കും, ഇത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അവരും നിർത്തും. ഈയിടെ നമ്മൾ കണ്ടതാണ്, ഇറച്ചി പിടിക്കുന്നു, ഭക്ഷണ പദാർത്ഥങ്ങൾ പിടിക്കുന്നു, അതെല്ലാം കഴിഞ്ഞ് അത് നിർത്തി. കാരണം മറ്റൊന്നുമല്ല, ഈ ഡിപ്പാർട്ട്മെന്റുകളിലുള്ള ആളുകൾക്കൊക്കെ തന്നെ ഇത്തരത്തിലുള്ള മാൽ പ്രാക്ടീസ് ചെയ്യുന്ന ആളുകൾ വലിയ വലിയ കമ്മീഷനുകളാണ് രാഷ്ട്രീയക്കാർക്ക് വരെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ജനങ്ങളെ പറ്റിക്കുക എന്നുള്ളതല്ലാതെ അതിൽ കൂടുതലൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഈ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ നെക്സസ് എന്ന് പറയുന്നത് വലിയ ഒരു കാര്യമാണ്. അത് നമ്മൾ പറയേണ്ട കാര്യമല്ല, എങ്കിൽ പോലും ഒന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നമ്മളുടെ ഈ പച്ചക്കറികളിൽ നേരത്തെ എൻഡോസൾഫാൻ മുതൽ ഉള്ള സാധനങ്ങൾ യൂസ് ചെയ്തിരുന്നു, DDT ഉപയോഗിച്ചിരുന്നു. ഇത് രണ്ടും ഇപ്പോൾ നിരോധിച്ചത് കൊണ്ട് ആ സാധനം ഉണ്ടെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. ഈ പഴങ്ങളും പച്ചക്കറികളും വളരെ ദിവസങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രയാസമാണ്. ഇങ്ങനെ കേടുകൂടാതെ ഇരിക്കുവാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ചില കെമിക്കൽസ് ഉണ്ട്. ക്ലോറോഫിറോഫോസ് എന്ന് പറയും, പെർമെത്രിൻ എന്ന് പറയും, എൻഡ്രിൻ എന്ന് പറയും, ക്ലോർഡൻ എന്ന് പറയും. ഇങ്ങനെയുള്ള കുറെ കീടനാശിനികളാണ് ഉപയോഗിക്കുന്നത്. ഇതൊന്നും ഞാൻ പറഞ്ഞതല്ല, ഇതെല്ലാം വാർത്തകളിൽ നിങ്ങൾക്ക് ലഭ്യമാകുന്ന കാര്യമാണ്. ഇത് നമ്മളുടെ തലച്ചോറിനെ ബാധിക്കും, നമ്മളുടെ ബുദ്ധിയുടെ വളർച്ചയെ ബാധിക്കും, നമ്മളുടെ ഹോർമോണിന്റെ സന്തുലിതാവസ്ഥയെ ബാധിക്കും. നമ്മളുടെ കുട്ടികൾ ഇത് കഴിച്ചാണ് വളരുന്നത്. നമുക്ക് യാതൊരു ടെൻഷനുമില്ല, നമുക്ക് മറ്റുള്ള കാര്യങ്ങളിലാണ് ചിന്ത. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വിഷരഹിതമായ പച്ചക്കറി നാട്ടുകാർക്ക് ലഭിക്കാൻ, ഇല്ലെങ്കിൽ നമ്മളുടെ വീട്ടുകാർക്ക് ലഭിക്കാൻ വേണ്ടിയുള്ള ഒരു ചെറിയ ബിസിനസ് ഐഡിയ ആണ് ഇവിടെ പറയുന്നത്. കോവിഡിന്റെ സമയത്താണ് നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചു തുടങ്ങിയത്. നേച്ചർ വാഷ് എന്ന് പറയും. ഈ നേച്ചർ വാഷ് എന്താണ് എന്നുള്ളത് പലർക്കും അറിയാത്ത കാര്യമാണ്. നേച്ചർ വാഷ് എന്ന് പറഞ്ഞ് മെഡിക്കൽ ഷോപ്പുകളിൽ ഇല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റൽ സ്റ്റോറുകളിൽ വരുന്ന സാധനം നമ്മൾ വാങ്ങി ഉപയോഗിക്കാറുണ്ട്. പക്ഷെ ഭയങ്കര വിലയാണ് അതിന്. എന്നാൽ ആ സാധനം തന്നെ ലിറ്ററിന് 50 രൂപയ്ക്ക് ഉണ്ടാക്കി നമുക്ക് ലിറ്ററിന് 140-150 രൂപയ്ക്ക് വരെ വിൽക്കാൻ പറ്റും. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് കുറഞ്ഞ മുതൽ മുടക്കിൽ ആരംഭിക്കാവുന്ന ഒരു സാധനമാണിത്. നമ്മുടെ കാലഘട്ടം ആവശ്യപ്പെടുന്ന സംരംഭങ്ങൾക്ക് അന്നും ഇന്നും എന്നും വിജയസാധ്യത കൂടുതലാണ്. കാരണം ആളുകൾക്ക് ആവശ്യമുള്ള സാധനമാണ്. ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ ആണ് നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നത്. പഴം, പച്ചക്കറി ഇങ്ങനെയുള്ള സംഭവങ്ങളിലെ വിഷാംശങ്ങളെ കുറിച്ചും അത് വരുത്തി വെക്കുന്ന മാരക രോഗങ്ങളെ കുറിച്ചുമുള്ള പേടി മലയാളി മനസ്സിൽ ഉണ്ടെങ്കിൽ പോലും നമ്മൾ കൂടുതൽ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാറില്ല. നേരത്തെ നമ്മളുടെ ചെറുപ്രായത്തിലൊക്കെ നമ്മളുടെ അമ്മമാര് വാളംപുളി, മഞ്ഞൾപ്പൊടി കലർത്തിയ വെള്ളം, അല്ലെങ്കിൽ വിനാഗിരി ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് പഴവും പച്ചക്കറിയും ഒക്കെ ക്ലീൻ ചെയ്തെടുക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഈ മഞ്ഞൾപ്പൊടിയിലും ഈ പുളിയിലും ഈ വിനാഗിരിയിലും ഒക്കെ മായമാണ്. അപ്പോൾ അതിലൊക്കെ മായമായതുകൊണ്ട് അതിട്ട് കഴുകിയിട്ട് നമ്മൾക്ക് ഈ പച്ചക്കറിയിലെ അല്ലെങ്കിൽ പഴത്തിലെ വിഷാംശം നീക്കാം എന്ന് കരുതുകയാണെങ്കിൽ നമ്മളെ പോലെ വിഡ്ഢികൾ വേറെയില്ല. അപ്പോൾ അതിനൊരു സൊല്യൂഷനാണ് നേച്ചർ വാഷ് എന്ന് പറയുന്നത്. അതായത് ബയോ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിക്കുന്നത്. നമുക്കൊരു ദിവസം ഒരു 10 ലിറ്റർ നേച്ചർ വാഷ് വിൽക്കാൻ പറ്റിയാൽ പോലും നല്ല രീതിയിൽ ലാഭം ലഭിക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണ് നേച്ചർ വാഷ്. അതായത് ബയോകെമിക്കൽ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന നേച്ചർ വാഷ് 1 ലിറ്റർ വെള്ളത്തിൽ 20 മില്ലി അല്ലെങ്കിൽ 25 മില്ലി കലർത്തി ആ ലായനിയിൽ ഈ പഴവും പച്ചക്കറിയും ഒക്കെ ഒരു 10-20 മിനിറ്റ് മുക്കി വെച്ചതിന് ശേഷം പച്ചവെള്ളത്തിൽ കഴുകി എടുത്തു കഴിഞ്ഞാൽ ഏകദേശം 80 മുതൽ 90% വരെ അതിൽ പ്രയോഗിക്കപ്പെട്ടിട്ടുള്ള വിഷാംശങ്ങൾ മാറും എന്നാണ് സർക്കാർ തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനകത്ത് ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഫാറ്റിക് ആൽക്കഹോളിക് എത്തോക്സിലറ്റും അത് കൂടാതെ അതിന്റെ അനുബന്ധമായിട്ടുള്ള കുറെ സാധനങ്ങളും കലർത്തിയാണ് നേച്ചർ വാഷ് നിർമ്മിക്കുന്നത്. അതിന്റെ കെമിക്കൽ കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അത് എവിടെ നിന്ന് കിട്ടും, എങ്ങനെ കിട്ടും എന്നുള്ളത് മുമ്പോട്ട് പറയുന്നുണ്ട്. ഈ ഒരു നേച്ചർ വാഷ് കൊണ്ട് നമ്മളുടെ പഴം, പച്ചക്കറി എന്നിവയിൽ നിന്ന് ഈ കീടനാശിനികൾ പോകുന്നത് പോലെ തന്നെ വൈറസ് പോകും, ഫംഗസ് പോകും, അങ്ങനെയുള്ള കാര്യങ്ങളും മാറ്റാൻ സാധിക്കുന്നതാണ്. നമ്മളുടെ സർക്കാർ തന്നെ വിഷരഹിത പഴം, പച്ചക്കറി എന്നൊക്കെ വായിട്ടലയ്ക്കുന്നുണ്ട്. അപ്പോൾ അവരെ തന്നെ സമീപിക്കുകയാണ് ഏറ്റവും നല്ലത്. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു ചെറിയ യൂണിറ്റ് തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ നേരെ DICയിലോട്ട് പോവുക, ഡിസ്ട്രിക്ട് ഇൻഡസ്ട്രീസ് സെന്റർ. ഇതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. മുകളിൽ ഐ ബട്ടണിൽ അതിന്റെ ലിങ്ക് കാണും, ഇല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണും. ആ വീഡിയോ കൃത്യമായിട്ട് കാണുക. ഓരോ ജില്ലയിലും ഉണ്ട് DIC. അവിടെ ചെല്ലുക, അവിടെ ചെന്നിട്ട് കാര്യം പറയുക. ഇതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്, എനിക്ക് ഇതിന്റെ നിർമ്മാണ രീതി വേണം, എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്,
എന്നുള്ള കാര്യങ്ങൾ വേണം എന്ന് പറയുക. അപ്പോൾ അവർ നിങ്ങളെ സഹായിക്കും. എവിടെ കിട്ടും, എങ്ങനെ കിട്ടും, ആരെയാണ് കാണേണ്ടത് എന്നുള്ള കാര്യങ്ങൾ അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും. അവരുടെ എല്ലാവിധ സഹായങ്ങളും അതിന്റെ കൂടെ ഉണ്ടായിരിക്കും. നമുക്കിത് വിൽക്കാൻ പറ്റുന്നത് എവിടെയൊക്കെയാണ് എന്ന് നോക്കാം. നമുക്ക് പച്ചക്കറി വിൽക്കുന്ന സ്ഥലങ്ങളിൽ വിൽക്കാൻ പറ്റും, സൂപ്പർ മാർക്കറ്റുകളിൽ വിൽക്കാൻ പറ്റും, മെഡിക്കൽ സ്റ്റോറുകളിൽ വിൽക്കാൻ പറ്റും, പലചരക്ക് കടകളിൽ വിൽക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നമ്മളുടെ ചുറ്റളവിലുള്ള വീടുകളിൽ ഡയറക്റ്റ് വിൽക്കാൻ പറ്റും. സ്വയം സഹായ സഹകരണ സംഘങ്ങൾ വഴി വിൽക്കാൻ പറ്റും. വലിയ സാധ്യതകളാണ് നമ്മളുടെ മുമ്പിലുള്ളത്. കാരണം ഇതൊരു പ്രാവശ്യം ഉപയോഗിക്കുന്ന വ്യക്തിക്ക് കാര്യങ്ങൾ മനസ്സിലായി കഴിഞ്ഞാൽ അവർ റിപ്പീറ്റ് ചെയ്ത് ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും. കാരണം നമ്മളുടെ മാർക്കറ്റിൽ ലഭ്യമായ എല്ലാ പഴത്തിലും എല്ലാ പച്ചക്കറിയിലും ഈ വിഷാംശങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ഏകദേശം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമുക്കൊരു 100 രൂപയ്ക്ക് 1/2 ലിറ്റർ നേച്ചർ വാഷ് കൊടുക്കാൻ പറ്റും. അതായത് MRP 100 രൂപ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു കമ്മീഷൻ കഴിഞ്ഞ്, അതായത് കടക്കാരുടെ കമ്മീഷൻ കഴിഞ്ഞ് നമുക്കൊരു 70 രൂപയായിരിക്കും അതിന്റെ കിട്ടുന്നത്. അപ്പോൾ 100 രൂപ MRP ഇട്ട് നമുക്ക് ഈ നേച്ചർ വാഷ് 500 മില്ലി കൊടുക്കാൻ പറ്റും. വീട്ടുകാർക്കാണെങ്കിൽ ദിവസത്തെ ഉപയോഗത്തിന്, അതായത് ഒരു ദിവസത്തെ ഉപയോഗത്തിന് അവർക്ക് കൂടി വന്നാൽ 2-3 രൂപയെ ആകുന്നുമുള്ളൂ. അപ്പോൾ ആ 2-3 രൂപ കൊണ്ട് അവർക്ക് അവരുടെ കാര്യങ്ങൾ സാധിക്കാൻ പറ്റും, വിഷങ്ങൾ മാറ്റാൻ പറ്റും. ഏതാണ്ട് നമ്മൾ ഈ ഒരു 1 ലിറ്റർ ഉണ്ടാക്കി വരുമ്പോൾ ഈ നേച്ചർ വാഷ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് മിക്സ് ചെയ്ത്, മിക്സിംഗ് മാത്രമേ ഉള്ളൂ, മിക്സിംഗ്, ബോട്ടിലിംഗ്, ലേബലിംഗ് അത്രയും മാത്രമേ ഇതിനകത്തുള്ളൂ. അപ്പോൾ ഈ കാര്യം ഉണ്ടാക്കി വരുമ്പോൾ 1 ലിറ്റർ ഉണ്ടാക്കി വരുമ്പോൾ നമുക്ക് ഏകദേശം 40 മുതൽ 50 രൂപയാണ് നമുക്ക് ചാർജ് വരുന്നത്. അതേ സാധനം തന്നെ MRP 200 രൂപ ഇട്ട് നമുക്ക് വിൽക്കാൻ പറ്റും. ഈ 200 രൂപയിൽ ഞാൻ പറഞ്ഞ കമ്മീഷൻ കഴിച്ച് നമുക്ക് ഏകദേശം 140 തൊട്ട് 150 രൂപ വരെ നമുക്ക് ലഭിക്കും. നമുക്ക് ഏകദേശം 70 രൂപയോളമാണ് നമുക്ക് ലാഭമായിട്ട് ലഭിക്കുന്നത്. അതാണ് നേരത്തെ പറഞ്ഞത്, 10 ലിറ്റർ ഒരു ദിവസം വിൽക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം കഴിഞ്ഞുകൂടാനുള്ള കാര്യങ്ങളൊക്കെ അതിൽ ലഭിക്കും. ഇത് നിരന്തരം കിട്ടുന്ന ഓർഡറുകളുമാണ്. അതായത് ഒരു തവണ കിട്ടി പിന്നെ കിട്ടിയില്ല അങ്ങനെ വരില്ല. ഡയറക്റ്റ് എല്ലാവർക്കും ആർക്ക് കൊടുത്താലും നിരന്തരം വേണ്ട ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. പിന്നെ ഇതിന്റെ ബോട്ടിലുകളെ കാര്യങ്ങളൊക്കെ എവിടെ കിട്ടും, എങ്ങനെ കിട്ടും എന്നുള്ളത് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അതും നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണും, ഇല്ലെങ്കിൽ മുകളിൽ ഐ ബട്ടണിൽ കാണും. അതും കയറി ഒന്ന് കാണുക. നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. വ്യവസായ വകുപ്പിൽ പോവുക, ഡിസ്ട്രിക്ട് ഇൻഡസ്ട്രി സെന്ററിൽ പോവുക. അവിടെ നിന്ന് നമ്മൾ ഒരു രജിസ്ട്രേഷൻ എടുത്തിട്ടായിരിക്കണം ഇത് പ്രവർത്തിക്കേണ്ടത്. ബാക്കിയുള്ള ലൈസൻസുകൾ, രജിസ്ട്രേഷനുകൾ എല്ലാം തന്നെ അവർ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നമ്മളുടെ കുട്ടികൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി, നമ്മളുടെ ചുറ്റുവട്ടത്തുള്ള ആളുകളുടെ ആരോഗ്യത്തിന് വേണ്ടി കൂടെ പ്രവർത്തിക്കുന്ന ഒരു സംരംഭമാണ് നമ്മൾ ഇന്നിവിടെ പറഞ്ഞത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട് കാണും എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാതെ പോകരുത്. കൂടാതെ ഇതൊന്ന് ഷെയർ ചെയ്തേക്കുക. അതും കൂടാതെ ആദ്യമായിട്ടാണ് ഇത് കാണുന്നതെങ്കിൽ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് അതാത് സമയത്ത് ലഭിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.